നമസ്കാരം, എല്ലാവർക്കും സമയം മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ അജന്യ. തണുപ്പ് കാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തണുപ്പ് കാലം വരുന്നതിനനുസരിച്ച് ഓരോരോ അസുഖങ്ങളും വരും. പ്രത്യേകിച്ച് ചുമ, തുമ്മൽ, കഫക്കെട്ട്, പനി തുടങ്ങിയവയായിരിക്കും പ്രധാനമായിട്ടും എല്ലാവർക്കും വരാൻ സാധ്യതയുള്ള ചില അസുഖങ്ങൾ. പ്രത്യേകിച്ച് കൊറോണ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത്തരം അസുഖങ്ങൾ വരുന്നത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു പ്രകൃതിദത്തമായ ഡ്രിങ്കാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. തുളസി ഉപയോഗിച്ചുകൊണ്ടാണ് പ്രധാനമായിട്ടും ഈ ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. ഇതിന് മറ്റെന്തെല്ലാം ചേരുവകളാണ് വേണ്ടതെന്നും ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അറിയാനായിട്ട് വീഡിയോ കാണാം. ഔഷധ ഗുണങ്ങളുള്ള ഈ ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് എന്തൊക്കെ ചേരുവകളാണ് വേണ്ടതെന്ന് ഓരോന്നായിട്ട് നോക്കാം. പ്രധാനമായിട്ട് വേണ്ടത് തുളസിയാണ്. കൊളസ്ട്രോൾ, BP എന്നിവ കുറയ്ക്കാനായിട്ട് തുളസി സഹായിക്കും. മാത്രമല്ല സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് എന്നിവ വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. തലവേദന കുറയ്ക്കാനും തുളസി നല്ലതാണ്. നല്ല ഉറക്കം കിട്ടാനും ഇത് സഹായിക്കും. ഇനി വേണ്ടത് ഇഞ്ചിയാണ്. ചെറിയ 2 ഭാഗം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. 1 ഗ്ലാസ് ചായക്കാണ് ഇത്രയും ഇഞ്ചി എടുത്തിരിക്കുന്നത്. ഛർദി പോലുള്ള പ്രശ്നങ്ങൾ മാറാനും മൗത്ത് ഹെൽത്തിനും ഇഞ്ചി നല്ലതാണ്. പ്രതിരോധശേഷി കൂട്ടാനും ഒക്കെ ഇഞ്ചി സഹായിക്കുന്നുണ്ട്. ഇനി വേണ്ടത് കറുത്ത കുരുമുളകാണ്. ആന്റി ഓക്സിഡന്റ്സ് ധാരാളമായി അടങ്ങിയിട്ടുണ്ട് ഇതിൽ. ഇത് കോശങ്ങളുടെ ഡാമേജ് തടയാൻ സഹായിക്കും. ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനും ഇത് നല്ലതാണ്. ചുമ, കഫക്കെട്ട് തുടങ്ങിയ അസുഖങ്ങൾ മാറാനും ഇത് സഹായിക്കും. ഇനി വേണ്ടത് ഏലക്കയാണ്. തേനും ഏലക്കയും ചേർത്ത് കഴിക്കുന്നത് ചുമ, കഫക്കെട്ട് എന്നിവ മാറാൻ ഒരുപാട് സഹായിക്കും. അടുത്തതായിട്ട് വേണ്ടത് കൽക്കണ്ടമാണ്. പനങ്കൽക്കണ്ടമാണ് ഏറ്റവും നല്ലത്. ഫലപ്രദമായ രീതിയിൽ ഉപയോഗിച്ചാൽ ഇത് ചുമ, കഫക്കെട്ട്, തൊണ്ടവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകാൻ സഹായിക്കും. ഇനി അവസാനമായിട്ട് വേണ്ടത് ഒരു വലിയ ഗ്ലാസ്സിൽ നിറയെ വെള്ളമാണ്. ഇത് നമുക്ക് 3/4 ഗ്ലാസോളം ആക്കിയെടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ആദ്യം തന്നെ ഏലക്ക ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇവിടെ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഇഞ്ചിയും ചതച്ചെടുക്കണം. അപ്പോൾ 2 പീസ് ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടും നന്നായിട്ട് നമുക്ക് ചതച്ചെടുക്കാം. ഇവിടെ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് കുരുമുളകും ഇതുപോലെ ഇടിച്ചെടുക്കണം. കുരുമുളകും ആവശ്യത്തിന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുക എന്ന് നോക്കാം. അതിനായിട്ടൊരു പാനിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു വലിയ ഗ്ലാസ് നിറയെ വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. വെള്ളം ചെറുതായി ഒന്ന് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ചതച്ചെടുത്തിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചതച്ചു വെച്ചിരിക്കുന്ന കുരുമുളകും അതുപോലെ തന്നെ ചതച്ചു വെച്ചിരിക്കുന്ന ഏലക്കയും ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് തിളച്ചു വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് തുളസി ഇട്ട് കൊടുക്കാം. തുളസി ഇട്ടതിന് ശേഷം നന്നായി തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇത് തിളപ്പിക്കാനായിട്ട് വിടുന്നത്. ഈ സമയത്ത് തന്നെ നമുക്ക് കൽക്കണ്ടം പൊടിച്ചതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരം വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഇതൊരു 5 മിനിറ്റ് മൂടി വെക്കാം. അതിനുശേഷം തുറന്നു നോക്കുമ്പോൾ നല്ല ഒരു കളർ തന്നെ അതിനായിട്ടുണ്ടാകും. എല്ലാ ചേരുവകളുടെയും സത്ത് നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മൾ ആദ്യം എടുത്ത ഗ്ലാസ്സിൽ തന്നെയാണ് എടുത്തു നോക്കുന്നത്. കണ്ടില്ലേ അളവിലൊരു വ്യത്യാസം വന്നത്? നമ്മൾ ഇതിനകത്ത് 1/4 ഗ്ലാസോളം വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഡ്രിങ്ക് തയ്യാറായി കഴിഞ്ഞു. മധുരം ഇല്ലാതെ കഴിക്കാൻ സാധിക്കുന്നവർക്ക് കൽക്കണ്ടം ഇല്ലാതെ തന്നെ കുടിക്കാം. അല്ലാത്തവർക്ക് കുട്ടികൾക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൽക്കണ്ടമൊക്കെ ആവശ്യത്തിന് ചേർത്ത് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് കൽക്കണ്ടം ചേർത്തിട്ടുണ്ട്. ഇത് ഒരു നേരം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടിയും ഇത് കഴിച്ചാൽ നല്ല രോഗപ്രതിരോധ ശേഷിയൊക്കെ കിട്ടാനായിട്ട് സഹായിക്കും. രാവിലെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചുമ, കഫക്കെട്ട്, തുമ്മൽ, പനി പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് പണ്ടുള്ളവരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഡ്രിങ്ക് കൂടിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.